എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ബോഷ് കമ്പനിയുടെ ഒരു വാഷിംഗ് മെഷീൻ PCB ആണ്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ PCB ആണ്. അപ്പോൾ ഇത് കംപ്ലൈൻറ്റ് പറഞ്ഞു വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പവർ ഓൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഡിസ്പ്ലേയിലുള്ള LED ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും എന്നല്ലാണ്ട് വേറെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് കംപ്ലൈൻ്റ് എന്ന് നമുക്കിതിൽ ഓൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ സപ്ലൈ കൊടുക്കുന്നത് ഒന്ന് ഇവിടെയും ഒന്ന് ഇതിൻ്റെ മുകളിലുമായിട്ടുള്ള കണക്ഷനിലാണ് ഇതിൻ്റെ സപ്ലൈ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഇതിൻ്റെ സപ്ലൈ കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ MOVയുടെ കണക്ഷൻ നോക്കിയാൽ മതി. അതിൽ വരുന്ന ലൈനായിരുന്നു മെയിൻ സപ്ലൈ വരുന്നത്. അപ്പോൾ ഞാൻ പിന്നില്ലാതെ ഡയറക്റ്റ് കൊടുക്കുകയാണ്. ഒരു വയർ കൊടുത്ത് ഓക്കെ. അപ്പോൾ പവർ സപ്ലൈയുടെ വയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പവർ കൊടുത്തൊന്ന് ഓൺ ചെയ്ത് നോക്കാം. പവർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ യാതൊന്നും തന്നെ ഡിസ്പ്ലേയിൽ വരുന്നില്ല. നമുക്കൊന്ന് സ്വിച്ചിൻ്റെ പൊസിഷൻ ഒന്ന് മാറ്റി കൊടുത്ത് നോക്കാം. ഇതിലിപ്പോൾ ഈ പവർ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഡിസ്പ്ലേയിൽ യാതൊന്നും തന്നെ കാണുന്നില്ല. നമുക്ക് പവർ 5 വോൾട്ട്, ഇവിടെ ഒരു വോൾട്ടേജ് റെഗുലേറ്റിംഗ് IC ഉണ്ട്. മെയിൻ ബോർഡിൽ നിന്ന് ഒരു 8 വോൾട്ട് വന്നിട്ട് അത് 5 വോൾട്ടായിട്ട് കൺവേർട്ട് ചെയ്ത് ഈ ഒരു ICക്ക് കൊടുക്കും. അപ്പോൾ അവിടെ ആ വോൾട്ടേജ് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കറക്റ്റ് 4.9 വോൾട്ട് 5 വോൾട്ട് ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഒരനക്കവും ഇല്ല. മേ ബി ഈ IC ആണ് ഇതിനുള്ള റെസ്പോൺസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ IC എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ഒന്നും വരത്തില്ല. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു IC ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കാം. ഈ IC റീപ്ലേസ് ചെയ്തിട്ട് ഈ ഒന്നും കൂടെ ഓൺ ചെയ്ത് നോക്കാം. ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. ചിലപ്പോൾ ഈ ഒരു LED വർക്ക് ചെയ്യാതിരിക്കുന്നത് നമ്മൾ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതെല്ലാം ഓൺ ആവേണ്ടതാണ്. പക്ഷേ ഇത് ഓൺ ആവുന്നില്ല. ഓക്കെ, നമുക്ക് ഒന്ന് പവർ കൊടുത്തിട്ട് ഈ സ്വിച്ചും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇതിൽ പവർ സ്വിച്ച് ഉണ്ടാകും. അപ്പോൾ ഒന്നും കൂടെ സപ്ലൈ ചെക്ക് ചെയ്യാം. ഇവിടെ 4.9 വോൾട്ട് വരുന്നുണ്ട്. 4.9 വോൾട്ട് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഓരോ സ്വിച്ചായിട്ട് പ്രസ് ചെയ്ത് നോക്കാം. ഇതില്ല, ഈ സ്വിച്ച് വർക്ക് ചെയ്യുന്നില്ല. ഇതിലില്ല. ഓക്കെ, അപ്പോൾ സ്വിച്ചുകളിലൊന്നും ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഈ IC വർക്ക് ചെയ്യാതെ വരുമ്പോഴത്തേക്കുള്ള പ്രശ്നങ്ങളാണിത്. നമുക്ക് മെയിൻ സിഗ്നൽ, അതായത് മെയിൻ ബോർഡിൽ നിന്നുള്ള സിഗ്നൽ വന്നില്ലെന്നുണ്ടെങ്കിലും ഈ ഒരു സ്വിച്ച് ലൈറ്റും കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു IC ചേഞ്ച് ആക്കി നോക്കാം.
നമ്മുടെ IC ഇരുന്ന ആ സൈഡിലുള്ള IC ഇളക്കി. ഇതാണ് നമ്മുടെ ഇളക്കിയെടുത്തിരിക്കുന്ന IC. ഇത് തന്നെ ST LED 316 MTR എന്ന് പറയുന്ന 6 ബിറ്റ് LED ഡ്രൈവിംഗ് കൺട്രോൾ IC ആണിത്. വിത്ത് 3 സെഗ്മെൻറ്റ് കീ സ്കാനിങ്ങും കൂടെ ഉള്ള ഒരു ടൈപ്പ് IC ആണിത്. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ ഇവിടെ വേറെ പഴയ ഇളക്കിയിട്ട് ഒരു സെയിം IC ഉണ്ട്. അപ്പോൾ ഈ IC ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇനി ഇതിൻ്റെ എല്ലാ കാലും കറക്റ്റായിട്ട് സോൾഡറിങ് ആയെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പരസ്പരം ബ്രിഡ്ജൊന്നും വരാൻ പാടില്ല. അതൊക്കെ ബ്രിഡ്ജ് എല്ലാം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ എല്ലാ ലെഗുകളും ഇതിൽ അപ്പോൾ ഇതിൽ നിന്ന് നമ്മുടെ ഈ IC നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ IC മാറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്തിട്ട് ഡിസ്പ്ലേ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ പവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിലിപ്പോൾ വന്നിരിക്കുന്ന എന്ന് പറയുന്നത് E26 എന്നുള്ള എററാണ് വന്നിരിക്കുന്നത്. E26 എന്നുള്ള എറർ എന്ന് പറയുന്നത് നമ്മുടെ പ്രഷർ സെൻസർ, ഇതിനകത്ത് വരുന്ന പ്രഷർ സെൻസർ കണക്ഷൻ പോയി കഴിഞ്ഞാൽ, കണക്ഷൻ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ E26 എന്നുള്ള എറർ വരും. അപ്പോൾ ഈ ഒരു IC തന്നെയായിരുന്നു ഇതിൽ പ്രശ്നം. ഇത് നേരത്തെ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്ത് നിൽക്കുമെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ചെറുതായിട്ട് 2-3 LED അവിടെയായിട്ട് ബ്ലിങ്ക് ചെയ്ത് നിൽക്കും എന്നതായിരുന്നു ഇതിൻ്റെ പ്രശ്നം. ഇത് പവർ ഇഷ്യൂ ആണെന്നും പറഞ്ഞാണ് എൻ്റെ കയ്യിൽ വന്നത്. ഓക്കെ, അതിൽ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഈ ICയുടെ പ്രശ്നമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഞാൻ IC മാറ്റിയിട്ട് നോക്കാൻ ശ്രമിച്ചത്. IC മാറിയിട്ടപ്പോൾ തന്നെ ഇതിലിപ്പോൾ കറക്റ്റായിട്ട് ഡിസ്പ്ലേ എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി പ്രഷർ സെൻസർ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് മാറിയിട്ട് ഇതിവിടെ 100 എന്നുള്ള ആ ഒരു ഓപ്ഷൻ വരും. ഓക്കെ, അപ്പോൾ ഈ ഒരു ബോർഡ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.